ഇപ്പം നമുക്കൊരു ചിക്കൻ കറി വെക്കാം. അത് നമ്മളത് അരച്ച മഞ്ഞളാണ് ചേർക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടി ചേർത്തത്, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 5 സവാള അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, 2 തക്കാളി, പിന്നെ ഒരു 5-6 പച്ചമുളക്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തുകൊണ്ട് നന്നായിട്ട് കൂട്ടി തിരുമുക. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ്, നമുക്ക് ഇഷ്ടമുള്ള സാധനം ഉരുളക്കിഴങ്ങ്, അതും കൂടി അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ചേർത്ത് ഒരു 5-3 വേപ്പിലത്തട്ടും കൂടി ചേർത്ത് നേരെ അടുപ്പത്തോട്ട് വെക്കുക. കഴിയുമ്പോൾ കണ്ടോളൂ, ഇതുപോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ.